ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധുഭ്യവ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. നമ്മന്ന് 7ാമത്തെ ശ്ലോകല്ലേ, 7ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അപ്പൊ മന്ത്രം 7 പറയുന്നത്, മന്ത്രം 7 ശ്ലോകം: യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ബോധ്വിജാനതാ തത്രക്കോ മോഹം കശോക ഏകത്വം അനുപശ്യതാം. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യരെ ആത്മീയ സ്ഫുല്യങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്? ഇത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ. ഈ ശ്ലോകം, ഇതിന്റെ മന്ത്രത്തിന്റെ അർത്ഥം നമ്മൾ നോക്കിക്കഴിഞ്ഞാല്, ഇപ്പോൾ നമ്മളായ ഒരു ശ്ലോകത്ത് അതിന് പറഞ്ഞ ഭഗവത്ഗീത എന്ന് പറഞ്ഞത് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശമാണെന്ന് പറയണം. നമുക്ക് എല്ലാതും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ
ഭഗവത്ഗീതയിലുള്ള എല്ലാ ശ്ലോകങ്ങളും ഇതിൽ കൂടെ വരുന്നതാണ്. ചെറുതായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് പോണതായിട്ട് മനസ്സിലാക്കും. അതാണ് നമ്മൾ ആദ്യമേ തന്നെ പറയുന്നത്, അത് എല്ലാ വേദങ്ങളുടെയും സാരാംശം എന്ന്, അല്ലെങ്കിൽ പഞ്ചവേദം എന്ന് പറയാം ഭഗവത്ഗീതയാണ്. അതേപോലെ തന്നെ ഇപ്പൊ ഇതിൽ നോക്കിയ എല്ലാ സ്പുല്ലിങ്ങളും അങ്ങനത്തെ ഒരു ശ്ലോകം നമുക്കറിയാലേ, മമവംശ ജീവലോക മമവംശ ജീവലോക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ ഭഗവാന്റെ അംശങ്ങളാണെന്ന് ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് തന്നെയാണ്. അപ്പൊ ഇതിലും എന്താ പറയുന്നത്, ഗുണപരമായി ഈശ്വരന് തുല്യമാണ് എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ ക്വാളിറ്റി. നമ്മൾ ഭഗവാനെ പോലെ എന്താണ് ആ ക്വാളിറ്റി നമ്മളെ കയ്യിലുണ്ട്, പക്ഷെ ക്വാണ്ടിറ്റി നമ്മളെ കയ്യിലില്ല. അതാണ് വ്യത്യാസം. ഈ ക്വാളിറ്റി തന്നെ ചെറിയ വേരിയേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ 100% ഭഗവാന്റെ 100% ക്വാളിറ്റി നമുക്കില്ല. അത് തന്നെ ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുണ്ട് 80%ഓളാണ് നമുക്ക് വരുന്നത്. മാക്സിമം നമുക്ക് 80%ഓളം നമ്മൾ പ്യൂരിറ്റി, നമ്മളിപ്പോ 9 months ഗോൾഡ് എന്ന് പറയുമ്പോൾ പോലെ 100% പ്യൂരിറ്റി ഗോൾഡ് ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാവുന്നതാണ് അല്ലെ. അപ്പൊ അതിന്റെ കുറച്ച് ക്വാളിറ്റി കുറച്ച് കുറയ്ക്കും. അപ്പൊ ഇന്ന് 100% ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ 100% ക്വാളിറ്റിക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനായി, മനസ്സിലായി, ഭഗവാനാവില്ല നമ്മള്. അപ്പൊ ആ ഭഗവാന്റെ 100% ക്വാളിറ്റി നമുക്ക് കിട്ടും. അപ്പൊ 100% ക്വാളിറ്റി നമുക്ക് കിട്ടൂല. അതേപോലെ ആ ക്വാളിറ്റിയുടെ ബേസിൽ വെച്ചിരുന്ന ജീവാത്മാക്കൾ ഇങ്ങനെ തരംതിരിച്ച് പോരുന്നത്. അപ്പൊ ഏറ്റവും ടോപ്പിൽ വരുമ്പോ നമ്മൾ രീതിയിൽ ചെയ്യുമ്പോൾ ബ്രഹ്മാവിന്റെ സൃഷ്ടിയാണ്. അപ്പൊ ബ്രഹ്മാവണം. പിന്നെ താഴത്തേക്ക് പോരാണ് അതിന്റെ ക്വാളിറ്റി. അപ്പൊ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ വ്യക്തികൾ, അത് നമ്മൾ 9 months ഗോൾഡ് എന്നുള്ള പോലെ, പിന്നെ അതിലേലും കുറഞ്ഞുള്ള ഗോൾഡുകളുണ്ട്, 9 months ഉണ്ട്, 900 അങ്ങനെ പലതും ഉണ്ട് എന്ന് പറഞ്ഞ പോലെ. അപ്പൊ എന്താണ് പറയുന്നത്, ഇത്രേ ഉള്ളൂ, എല്ലാ ജീവജാലം ഗുണപരമായി ഈശ്വരന് തുല്യമായി എന്ന് പറയുന്നതാണ്. അപ്പൊ എല്ലാവരിലും ഈശ്വര സാന്നിധ്യം കാണുന്ന അയാൾക്ക് പിന്നെ മായയിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. മായ അല്ല ഈ ലോകം എന്ന് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ, അതാണ് പറഞ്ഞത്. കാരണം ഭഗവാന്റെ അംശമാണ്. പിന്നെന്താണ് ഈ ഭൗതിക ലോകത്തിൽ വന്നത്, അല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നത് പല കർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലമായിട്ടാണെന്ന് നമുക്കറിയാം. അതുപോലെ പല ശരീരങ്ങളും നമുക്ക് ലഭിക്കുന്നത് അതിന്റെ ഫലമായിട്ടാണ്. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ സ്പുല്ലിംഗം, അത് ആത്മീയ സ്പുല്ലിംഗം ഭഗവാന്റെ അംശമാണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ വ്യക്തിക്ക് എന്താണ് ഒരിക്കലും മായയെ ഭയപ്പെടില്ല എന്നാണ് പറഞ്ഞത്. മധ്യമധികാരിയും ഉത്തമ അധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയില്ല. അതാണ് ഞാൻ ഇന്നലെ ഇത് പറഞ്ഞപ്പോഴാണ്, ഇന്നലെ ഒരു ക്ലാസ്സിലെ എക്സാം ആയിരുന്നു, ഭൗതികതയിലെ എക്സാം നടക്കായിരുന്നു. നമ്മളെ 13 തൊട്ട് 18 വരെ. അപ്പൊ എല്ലാവരും എക്സാം 10-30 പേരുണ്ടായിരുന്നു. അപ്പൊ അതില് ഒരു മാതാജി പറഞ്ഞു, പ്രഭു ഞാൻ മുഴുവൻ പഠിച്ചിട്ടില്ല, ഇപ്പൊ ഭഗവാനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് കിട്ടണം. അപ്പൊ ഞാനും പറഞ്ഞു ശരി നമുക്ക് നോക്കാം, ഭഗവാൻ എങ്ങനെയാണ് തരുന്നത് നമുക്ക് നോക്കാൻ. വിശ്വസിക്കാൻ പറ്റില്ല, ആ മാതാജിക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത്. അപ്പൊ തന്നെ മാർക്ക് കിട്ടിയത്, അതുകൊണ്ട് ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പൊ അത് പറഞ്ഞത്, ഞാൻ പറഞ്ഞു വരുന്നത്, മധ്യമധികാരിക്കും ഉത്തമ അധികാരിക്കും ഒഴികെ മറ്റൊരാൾക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയ്ക്ക് ദർശിക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. അതായത് മധ്യമാധികാരിക്ക് എത്തിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്, നമ്മള് ഭഗവാനിൽ അടിയുറച്ച് വിശ്വാസം വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ഭഗവാൻ അല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല എന്നുള്ള ശാസ്ത്രീയമായിട്ടുള്ള നോളജ് അവർക്ക് ചിലപ്പോൾ കുറവായിരിക്കും മറ്റുള്ള. പക്ഷെ എന്താണ് അവർക്ക് എന്താണ് ശരിക്കും ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മളത് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചല്ലേ, മധ്യമധികാരിയും അതുപോലെ തന്നെ ഡിഫറൻസ്. മധ്യമധികാരികൾക്ക് എന്താണ് ഭക്തൻ, എന്താണ് നിരീശ്വരവാദി, എന്താണ് ഭഗവാൻ എന്നൊക്കെ ഉള്ള ഒരു തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ടാവും. ഉത്തമാധികാരി എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റർലി ഡിഫറെന്റ്, ഭഗവാനെ പറ്റിയുള്ള 100% ഭക്തിയും ശാസ്ത്രീയമായിട്ടുള്ള നോളജും അതേപോലെ തന്നെ ഭക്തരെല്ലാവരെയും ഭക്തനാക്കാനുള്ള കഴിവും ഒരു ഉത്തമ അധികാരികൾക്ക് വന്നിട്ടുണ്ടാവും. അപ്പൊ പറഞ്ഞു മധ്യമധികാരിയും ഉത്തമ അധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ കഴിയില്ല. ഒന്ന്, മഹാഭാഗവതനായ ഭക്തൻ തന്റെ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണം ദർശിപ്പിക്കൊണ്ട് എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നു. അപ്പൊ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്, സ്കൂളിൽ ജ്ഞാനത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞ കാര്യം ഇതാണ്. അത് നമ്മൾ വേറെ രീതിയിലൊക്കെയാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. എന്നാൽ പലതരം കൾച്ചർ അത്. പക്ഷെ ശരിക്കും ഇതിൽ നിന്നാണ് ഇത് പോയിട്ടുള്ളത്. കാരണം എല്ലാ ശരീരങ്ങളും ഡിഫറൻസ് ആണ്. പക്ഷെ എന്നാൽ എല്ലാവരിലും എന്ത് കാണുന്നു, നമ്മൾ ഭഗവാന്റെ ആത്മീയമായിട്ടുള്ള സ്പുല്ലിംഗം നമ്മൾ കാണുന്നു. അപ്പൊ നാനത്വത്തിൽ ഏകത്വം, അതാണ് അവിടെ സംഭവിക്കുന്നത്. മഹാഭക്തനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായി ദർശിച്ചുകൊണ്ട് എല്ലാത്തിലും ഏകത്വം ദർശിക്കുന്നു. എല്ലാതും ഭഗവാന്റെ അംശങ്ങളാണെന്നും ഭഗവാന്റെ സ്പുല്ലിംഗങ്ങളാണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാകുന്നു. പരമോന്നത പൂർണ്ണത്തിന്റെ
ഭഗവാൻ, അതായത് ഭഗവാന്റെ അറിയപ്പെടുന്ന 80% ഗുണങ്ങളും വ്യക്തിഗത സ്പുല്ലിംഗങ്ങളിൽ ജീവാത്മാക്കുണ്ട്. 80% വരെ നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റും. ബേസിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ നമുക്ക് പറ്റില്ല. പറഞ്ഞു സ്വർണത്തിന്റെ പോലെ സ്വർണം 100% പ്യൂരിഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. അത് എന്ന് പറഞ്ഞ പോലെ നമുക്കും ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. സ്വർണ്ണമാണ് സാധനം, പക്ഷെ അതിന്റെ 100% നമുക്ക് സ്വർണ്ണം എന്ന് പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞ പോലെ ജീവാത്മാക്കൾക്ക് മാക്സിമം 80% വരെ പോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അതിന് കൂടുതൽ പറ്റില്ല. കാരണം അതല്ലാണ്ട് ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോകും. അപ്പൊ പറഞ്ഞ 80% അറ്റൈൻ ചെയ്താൽ തന്നെ നമ്മൾ ഭഗവാനെ പോലുള്ള എല്ലാ മുഖ്യതലത്തിലേക്ക് നമ്മൾ വരും. അത് തന്നെ ഞാൻ പറഞ്ഞു, ബ്രഹ്മാവ് തൊട്ട് താഴത്തേക്കുള്ള ലെവൽ അനുസരിച്ച് അതിന്റെ ക്വാളിറ്റി തന്നെ കുറഞ്ഞു കൊണ്ടുവരും. നമ്മൾ ഏതൊരു ഐറ്റം എടുത്താലും അതിനെ ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി, തേർഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞ പോലെ നമ്മളേലും ഇത് തന്നെയുണ്ട്. അതിനൊക്കെ ത്രികോണങ്ങളൊക്കെ ഇതിനോട് ലിങ്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യരല്ല. ജീവാത്മാക്കൾ പരംപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാകയാൽ ഈ ചെറിയ ഗുണങ്ങൾ അവയിലും ചെറിയ അളവിൽ കാണപ്പെടുന്നു. അപ്പൊ എന്താണ്, ഭഗവാനായിട്ട് ഒരിക്കലും നമ്മള് തുല്യമായിരിക്കില്ല. ഏത് ലെവലിൽ എടുത്താൽ, ക്വാളിറ്റി എടുത്താലും നമ്മൾ പറയും ക്വാളിറ്റിയിൽ എടുത്താന്ന് പറയും. അത് ആദ്യം ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ പറയണം. പക്ഷെ 100% ക്വാളിറ്റി ആയാലും ഭഗവാന്റെ അടുത്ത് നമ്മൾ എത്തില്ല. അതേപോലെ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഒരിക്കലും എത്തില്ല. അത്രയും ഡിഫറൻസ് ആണ് ഭഗവാന്റെ. അതിന് സമുദ്രജലത്തോട് താരതമ്യം ചെയ്തിരിക്കണം നമ്മളെ സ്പുല്ലിംഗങ്ങളെ, അതായത് ജീവാത്മാക്കളെ. കാരണം ഒരു തുള്ളി വെള്ളം ഒരു കടലും എന്ന് പറഞ്ഞ പോലെ ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം. അതിന് പറഞ്ഞത് ആത്മീയ സ്പുല്ലിംഗങ്ങൾ ക്ലിയർ ആയിട്ട്. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിലും അത് തന്നെയാണ് പഠിച്ചത്. മമ വംശ ജീവലോക എന്ന് പറയുമ്പോൾ ആ സ്പുല്ലിംഗം അവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടെയും അത് തന്നെയാണ് പറഞ്ഞത്. ഈശവാസി ഉപനിഷത്തിലും ഈശ്വരനാണ് എല്ലാത്തിനും കാരണക്കാരൻ എന്ന് പറഞ്ഞ നമുക്കറിയാം. ഈശവാസി ഉപനിഷത്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഭഗവാനെ പറ്റി വർണ്ണിക്കില്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഉപനിഷത്ത് ഈശവാസി. അതിലും പറയുന്നത് എന്താണ്, ജീവാത്മാവ് എന്താണ്, ഭഗവാന്റെ ഒരു സ്പുല്ലിംഗമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇത് വെച്ചിട്ട് പല തിയറിക്ക് നമുക്ക് തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റും. ഈ രണ്ടെണ്ണം ഗീതയിലും അത് പറയുന്നത്, അതേപോലെ തന്നെ ഈശവാസി ഉപനിഷത്തിലും പറയുന്നു. സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളത്തിന്റെ ഉപ്പിന്റെ അളവിന് മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിരിക്കും ഉപ്പുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. രാസഘടനപരമായി ഒരു തുള്ളി ജലത്തിൽ ഉപ്പിന് സമുദ്രത്തിന് മുഴുവൻ അടങ്ങിയ ഉപ്പിന്റെ ഗുണങ്ങളുമുണ്ട്. അപ്പൊ ജനറൽ ആയിട്ട് പറയണു, അതായത് സമുദ്രത്തെ കമ്പയർ ചെയ്യാൻ ഉപ്പിന്റെ അളവ് അല്ലെ. ഒരു തുള്ളി വെള്ളത്തിലും ഉപ്പുണ്ട്, സമുദ്രത്തിലും മുഴുവനും ഉപ്പുണ്ട്. പക്ഷെ ഒരു തുള്ളി വെള്ളത്തിന്റെ ഉപ്പ് സമുദ്രത്തിന്റെ ഉപ്പിനായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ കഴിയില്ല. അത്രയാണ് അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അതിന് വേറെ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. തീപ്പൊരി ഗുണപരമായി അഗ്നി തന്നെയാകുന്നത് പോലെ ജീവശക്തികൾ ഗുണപരമായി ഭഗവാന് തുല്യരാണ്. അപ്പൊ എന്താണ് തീപ്പൊരി എവിടെ നിന്ന് വരുന്നത്, അഗ്നിയിൽ നിന്നാണ് വരുന്നത് അല്ലെ. അപ്പൊ അതിനെ കമ്പയർ ചെയ്യാനാണ്. അതും എന്താണ്, ഭഗവാന്റെ അഗ്നി എന്ന് പറയുമ്പോൾ ഭഗവാനും അതിന്റെ സ്പുല്ലിംഗങ്ങൾ, അത് തീപ്പൊരികൾ എന്ന് പറയുമ്പോൾ ജീവസത്തുകൾ എന്ന് പറഞ്ഞാണ്. അപ്പൊ വലിപ്പം നോക്കുമ്പോൾ തീപ്പൊരി അഗ്നിയല്ല. അവന്റെ വലിപ്പം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തീപ്പൊരി അഗ്നി ആവില്ല അല്ലെ. തീപ്പൊരിയുടെ പ്രകാശം ചൂടും അഗ്നിയോട് തുല്യവുമല്ല. തീപ്പൊരിയുടെ പ്രകാശവും ചൂടും അഗ്നിയോട് തുല്യവുമല്ല. അതാണ് പറഞ്ഞത്. അതിന്റെ ക്വാളിറ്റി തന്നെ, അതിന്റെ ക്വാണ്ടിറ്റി തന്നെ ഡിഫറൻസ് വരുന്ന പറഞ്ഞു കഴിഞ്ഞാല്, കാരണം തീപ്പൊരിയുടെ പ്രകാശം ചൂടും അതിന് കൂടുതൽ ചൂടുണ്ടാവും, കൂടുതൽ പ്രകാശം ഉണ്ടാവും അല്ലെ അഗ്നിക്ക്. അതിന് കമ്പയർ ചെയ്യുമ്പോൾ ഒരു തീപ്പൊരിനെ സംബന്ധിച്ച് ഒരു ഇതില്ല. പിന്നെ തീപ്പൊരിയുടെ പ്രത്യേകിച്ച് എന്താണ്, അത് തീയിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ എന്താണ്, അത് പിന്നെ അത് കെട്ടുപോകും അല്ലെ. എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഭഗവാനിൽ നിന്ന് അകന്നു പോകുമ്പോൾ, ഭഗവാനിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമ്മുടെ ആ ദൈവിക ഗുണങ്ങൾ നമ്മളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ നമ്മൾ അത് അടുക്കണം എന്ന് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗുണപരമായി പരിണാമത്തിലും വ്യക്തിഗത ജീവസത്ത ഭഗവാന് സമമാണെങ്കിലും ഭൗതിക ശക്തികൾക്ക് വിധേയനാകും എന്ന പ്രശ്നം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ എന്താണ്, നമ്മള് ഭഗവാനായിട്ട് എത്രയായിട്ട് കണക്ക്, ഗുണപരമായി പരിമാണത്തിലും വ്യക്തിഗത ജീവസത്ത ഭഗവാന് സമാനനാണെങ്കിൽ ഭൗതിക ശക്തികൾ വിധേയനാകും എന്ന പ്രശ്നം തന്നെ ഉണ്ടായിരിക്കില്ല. അതെന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് ഭഗവാനെ പോലെ തന്നെ 100% ശക്തിയും 100% ഗുണവും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഭൗതികത്തെ പ്രശ്നം തന്നെ ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞു വരുന്നത്, നമ്മൾ എന്ത് തന്നെയായാലും ഭൗതിക ലോകത്തിന്റെ നിയമങ്ങൾക്ക് ബാധകനായിരിക്കും. കാരണം നമ്മ ഭഗവാനല്ല. അപ്പൊ നമ്മൾ എല്ലാതും ഞാൻ ത്യജിക്കുക, അല്ലെങ്കിൽ എനിക്കിതൊന്നും ബാധകമാക്കില്ല, അങ്ങനെയൊന്നും നമുക്ക് പറ്റില്ല. കാരണം നമ്മ ഭഗവാനല്ലാത്ത കാരണം കൊണ്ട്, നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്ന കാരണം കൊണ്ട് നമ്മ ഭൗതികമായിട്ടുള്ള നിയമങ്ങൾക്ക് ബാധകമായിരിക്കും നമ്മളെ.
അതിനൊരു സംശയമില്ല. നമ്മ ഭഗവാനല്ല, ഇതെല്ലാം എടുത്ത് മാറ്റിക്കളയാൻ. നമ്മൾ നാളെ തൊട്ട് ഞാൻ ഇതൊന്നും വേണ്ടാന്ന് നമുക്ക് വെക്കാൻ പറ്റില്ല. അതിന് ആദ്യമേ തന്നെ ഭഗവതിയിൽ നമുക്ക് പറയുന്ന കാര്യങ്ങൾ ശരിക്കായിട്ട് മനസ്സിലാക്കല്ലേ. കാരണം നീ കർമ്മം ചെയ്തേ പറ്റൂ എന്നാ പറഞ്ഞത്. നിനക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് ഒരിക്കലും പറഞ്ഞില്ല. അതാണ് ഭഗവതിയിൽ നമുക്ക് വല്ലാത്ത രീതിയിൽ ഭക്തിപരമല്ലാത്തതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ തീരുമാനം എടുക്കാനുള്ള, ഭൗതികമായിട്ടും പല തീരുമാനം എടുക്കാനുള്ള ശക്തി എന്ത് ഭഗവാൻ പല ശ്ലോകങ്ങളിലൂടെയും നമുക്ക് പറഞ്ഞു. ഭക്തി വേറെ, ഭക്തി എന്തായാലും അതിലുള്ളതാണ്, അത് 100% ഭക്തിയിലേക്കുള്ളതാണ്. പക്ഷെ നമ്മളെ ജീവിതത്തിലും ഉപയോഗപ്പെടുത്തേണ്ട രീതിയിലുള്ള പല ശ്ലോകങ്ങളും കാര്യങ്ങളും നമുക്കാണ്. ഒരിക്കലും നമ്മൾ പിന്തിരിഞ്ഞു പോകരുത് എന്നാണ് അതിന്റെ ഉത്തരം, കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒരിക്കലും ഭഗവാന് തുല്യമാകില്ല 100%. അങ്ങനെ പിന്നെ നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് തന്നെ നമുക്ക് വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മ ഭൗതിക ബന്ധനത്തിൽ അകപ്പെട്ടു. അതിന് ദേവീഹേഷു ഗുണമയ മമായ ദുരന്തയ എന്ന് പറഞ്ഞ എന്താണ്? ആ ഭൗതിക ലോകത്തിൽ പെട്ടു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിന്റെ ശക്തിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുക എന്ന് പറഞ്ഞത് അത്ര ഈസിയുള്ള ഇതല്ലാന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നു. അതിന് ഒരേ ഒരു മാർഗം പറയുന്നത് എന്താണ്? അത് ഭഗവാനെ സേവനം, അല്ലെങ്കിൽ ഭക്തിയുദ്ധ സതതം കീർത്തിയന്തോ മാ യഥഞ്ചസ്ത ദൃഢവൃദ്ധ. അത് തന്നെയാണ് ദൃഢവിശ്വാസത്തോടുകൂടി ഭഗവാനെ ഭജിക്കുകയല്ലാതെ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തിരിച്ചു പോകാൻ കഴിയില്ല. അപ്പൊ അതിനെന്തിൽ പറഞ്ഞു. അപ്പൊ ഒരിക്കലും നമുക്ക് ഭഗവാനാവാൻ കഴിയില്ല. അതാണ് ഏറ്റവും രസം. ഞാൻ ഭഗവാനാണെന്ന് നടിച്ചു നടക്കുന്ന കുറെ വ്യക്തികളും കുറെ ഭക്തന്മാരെന്ന് പറയാൻ പറ്റില്ല, അവരെ അങ്ങനെ പറയുന്ന വ്യക്തികളുണ്ടാവും. അവർക്ക് ചില സിദ്ധികളൊക്കെ ലഭിച്ചിട്ടുണ്ടാവും. നമ്മൾ സിദ്ധി വേറെ ഭക്തി വേറെ, ഇത് രണ്ടും രണ്ടാണ്. സിദ്ധിയല്ല ഭക്തി. അപ്പൊ സിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പല ഉപാസനകളുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് പല സിദ്ധികളും നമുക്ക് ലഭിക്കും. ഏറ്റവും വലിയ സിദ്ധികളാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, പറക്കാനുള്ള കഴിവുണ്ടാവും അവർക്ക്, വളരെ ചെറുതാനുള്ള കഴിവുണ്ടാവും, വലുതാവാനുള്ള അങ്ങനത്തെ കഴിവുകളൊക്കെ ആർജിക്കാൻ പറ്റുന്ന പറയുന്നത്. അപ്പൊ അത് സിദ്ധിയാണ്, അല്ലാണ്ട് അത് ഭക്തിയല്ല. അപ്പൊ അതിന് സിദ്ധന്മാർ. അപ്പൊ സിദ്ധി കിട്ടിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഭക്തനാവണം എന്നില്ല. അപ്പൊ അത് സിദ്ധി ആയാലും അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ അതിന് പോലെ ഒരിക്കലും നമ്മൾ അപ്പൊ അങ്ങനെ സിദ്ധിയൊക്കെ കിട്ടിയിട്ട് അവര് പറഞ്ഞാണ് ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഭഗവാനല്ല. അതിന് ഭഗവാൻ ഒരിക്കലും ആവാൻ കഴിയില്ല. കാരണം ഈ രണ്ട് ശ്ലോകങ്ങൾ അതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു വരുന്നുണ്ട്. ഒന്ന് ഭഗവത്ഗീതയിലെ ശ്ലോകം, അതുപോലെ തന്നെ 7-ാം മന്ത്രത്തിൽ ഇതും പറഞ്ഞ എന്താണ്? മമയായ ഈശ്വരന് തുല്യരായ ആത്മീയ സ്പുല്ലിംഗങ്ങളാണ്. സ്പുല്ലിംഗം അതെപ്പോഴും നമ്മൾ ചെറിയൊരു അംശം മാത്രമാണ് മനുഷ്യർ അല്ലെങ്കിൽ ജീവജാലങ്ങൾ. എല്ലാ ജീവജാലങ്ങളും പക്ഷിമൃഗാദികളും സസ്യജാലങ്ങളും എല്ലാം ഭഗവാന്റെ തടസ്സ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. അപ്പൊ നമുക്കറിയാം അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതേതാണ് ശ്ലോകം? 7:5 അല്ലെ, ഭഗവാന്റെ തടശക്തിയുടെ ഉൽപ്പന്നം. ഭഗവതിയിൽ 7:5 അത് പ്രസ്താവിക്കുന്നു. അതെന്താ പറയുന്നത്? ഒരു സെക്കൻഡ്, ആ ശ്ലോകം ഒന്ന് ഞാൻ എടുത്തോട്ടെ. അത് പറയുന്നത് അപരേയം ഇതം സ്ത്വന്നം പ്രകൃതം വിധിമേ പരം ജീവഭൂത മഹാബാഹോ ഏയതം ദാര്യദിൻ ജഗതേ. ഇവയ്ക്ക് പുറമെ മഹാബാഹോ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടെയുണ്ട്. ഈ താഴ്ന്നേരം ഭൗതിക പ്രകൃതിയെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. അപ്പൊ എന്താണ്? എല്ലാ സസ്യജാലം ഭഗവാന്റെ തടസ്സ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. അപ്പൊ എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ തന്നെ ശക്തിയായ, നാം പഠിച്ചിട്ടുള്ളതാണ്, ശക്തിയായ തടസ്സ ശക്തിയുടെ ഉൽപ്പന്നമാണ്. ആ ഒരു ശ്ലോകമാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ അതാണ് താഴ്ന്ന തന്നെ ശക്തികൾ, അതായത് ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ഒരു ഉത്കൃഷ്ട ശക്തിയാണ് ഏത്? ജീവാത്മാക്കൾ. അപ്പോൾ നമ്മൾ ഉത്കൃഷ്ട ശക്തിയിലാണ് വരുന്നത്. തടസ്സ ശക്തി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ഉന്നതമായ ശക്തിയിലാണ് നമ്മൾ വരുന്നത്. ആ ശക്തി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പ്രകൃതിയിലെ പല കാര്യങ്ങളും ചെയ്യുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. അപ്പൊ അൾട്ടിമേറ്റ് ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അപ്പൊ ഭഗവാന്റെ തന്നെ ഒരു അംശവുമാണ് നമ്മൾ. ഈ രണ്ട് കാര്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ആനന്ദമയോഭ്യാസാദ് എന്ന വേദാന്ത സൂത്രം പ്രസ്താവിക്കുന്നു, ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്തകളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. അത് വേറൊരു വളരെ ശ്രദ്ധിക്കേണ്ട വാക്യം. ഇതിന് നമ്മൾ ഇങ്ങനത്തെ വേദാന്ത സൂത്രങ്ങൾ അല്ലെങ്കിൽ ബ്രഹ്മസൂത്രം ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പണ്ട് ആനന്ദമയോ അഭ്യാസാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ പിറകില് വലിയ വലിയ കാര്യങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ജനറൽ ആയിട്ട് നമുക്കത് മുഴുവനും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല.
അത് കാരണം കൊണ്ടാണ് അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ശരിക്കും അതിന്റെ വ്യാഖ്യാനങ്ങൾ വീണ്ടും എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതെന്തിനാണ് എഴുതിയെന്ന് ചോദിക്കും. ഇതെന്തിനാണ് എഴുതിയത്? ഇപ്പൊ ബ്രഹ്മസൂത്രം എന്തിനാണ് എഴുതിയിട്ടുള്ളത്? അങ്ങനെ പിന്നെ നേരിട്ട് അങ്ങോട്ട് എളുപ്പമുള്ള അങ്ങോട്ട് എഴുതിയാൽ പോരെ. ഇതെന്തിനാണ് ബുദ്ധിമുട്ടുള്ള വേർഡുകൾ എഴുതി വെച്ചിട്ടുള്ളത്? എന്തിനാണ്? അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ഒരു വേർഡിന് ആനന്ദമയോ അഭ്യാസാത് എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമ്മളെ രീതിയിൽ ഇതൊക്കെ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്ക് സാധാരണ വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ എഴുതിയ പോലെ നമ്മൾ ചോദിക്കില്ലേ? അതെന്താ കാര്യം? ഹരേഷ്ണ, എന്തായിരിക്കും അത് അങ്ങനെ എഴുതാൻ കാരണം? നിങ്ങൾ ഐഡിയയിൽ ആരെങ്കിലും പറ. ഒന്നുകൂടി പറയാമോ പ്രഭുജി? എന്താ അങ്ങനെ? അതായത് ചോദ്യത്തിലുള്ളൂ, നമ്മള് ബ്രഹ്മസൂത്രം എന്ന് പറയില്ലേ, തത്വമസി, അഹം ബ്രഹ്മാസ്മി, ഇപ്പൊ ഇതുപോലെ തന്നെ വരുന്നത് ആനന്ദമയി അഭ്യാസാത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് സാധാരണ ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല. അതിന്റെ പിറകിൽ വലിയ വലിയ അത് സൂത്രമാണല്ല, അപ്പൊ വലിയ വലിയ കഥകൾ അതിന്റെ പിറകിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത് എന്തിനാ അങ്ങനെ എഴുതാൻ കാരണം? നേരിട്ട് അങ്ങോട്ട് വിവരിച്ചാ പോരെ. തത്വമസിന് നേരെ ഞാനും ഭഗവാൻ തുല്യമാണെന്ന്, അല്ലെങ്കിൽ ഞാൻ ശക്തി തന്നെയാണ് ഈ ശക്തി എന്ന് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ പോരെ. ഇങ്ങനൊക്കെ ഇങ്ങനെ നമ്മളെ ഭാഷയിൽ പറഞ്ഞ് വളച്ച് എഴുതുന്ന എന്തിനാ? നേരെ അങ്ങോട്ട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കില്ലേ? അത് ഗുരുപരമ്പരയിൽപ്പെട്ടവര് മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് വിശദീകരിച്ചു തരാനാണ്, അതിനു വേണ്ടിയാണോ? അത് പാർഷ്യലി ശരിയാണ്. കുറച്ചും കൂടെ അത് ആൻസർ പറയാനുണ്ട്. കിട്ടുന്നില്ല പ്രഭുജി. ഹരേഷ, വേറെ ആരെങ്കിലും? എന്തുകൊണ്ട് ഞാൻ എഴുതിയെന്ന് ഞാൻ ചോദിച്ചു. അത്രയും ഉത്കൃഷ്ടമായ കാര്യത്തെ അങ്ങനെ നേരെ പറയാൻ സാധ്യമല്ല. അതായിരിക്കുമല്ലോ അതൊരു കാര്യം. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യത്തിലേക്ക് എത്തിയിട്ടില്ല നമ്മള്. അതൊക്കെ അതിന്റെ സപ്പോർട്ടിങ്ങളാ. ഹരേ കൃഷ്ണ പ്രഭുജി, ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട് ഈ കലിയുഗത്തിലെ ആൾക്കാരെല്ലാം വന്നിട്ട് ബുദ്ധി കുറവുള്ള ആൾക്കാരാണെന്നും അവർക്ക് വന്നിട്ട് ഓരോ കാര്യങ്ങളും മനസ്സിലാവില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവത്ഗീത, ഭാഗവതം എല്ലാം വന്നിട്ട് കുറച്ചുകൂടെ എസ്പെഷ്യലി ഭാഗവതം കുറച്ചും കൂടെ സിംപ്ലിഫൈ ആയിട്ട് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന പോലെ കൊടുത്തിരിക്കുന്നതെന്നാ പറയുന്നത്. അതെ അതെ, അതാണ് അതിന്റെ ആൻസർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പറഞ്ഞു വരുന്ന വെച്ച് കഴിഞ്ഞാല് സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതിന്റെ അർത്ഥം മറ്റുള്ളവർക്ക് ഉത്കൃഷ്ടമായിട്ടുള്ള സന്യാസിവര്യന്മാർക്ക് അതെന്തായിരിക്കും? അത് ബുദ്ധിമുട്ടല്ല. അപ്പൊ അവർക്ക് അവരുടെ രീതിയിലുള്ള ഭാഷ മതി. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞ 10th ക്ലാസ്സിന് 12th കഴിവുള്ള കുട്ടിക്കുള്ള രീതിയിലായിരിക്കും LKGയിലുള്ള സ്റ്റുഡൻസിന് കൊടുക്കുക അല്ലെ. അവർക്ക് ABCD ഒന്നും പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഉത്കൃഷ്ടമായിട്ടുള്ള കഴിവുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ബ്രഹ്മസൂത്രങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് വേദാന്ത സൂത്രങ്ങൾ രചിച്ചിട്ടുള്ളത്. അവർക്ക് ഷോർട്ട് കട്ട് ആയിട്ട് അത്രയും പറഞ്ഞാൽ മതി, അതിനുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലാവും. അത്തരം ഉത്കൃഷ്ടമായിട്ടുള്ള അവർക്ക് ആത്മീയ ബോധവും അല്ലെങ്കിൽ ഭൗതിക ബോധവും അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഒന്നും കൂടെ അത് സിംപ്ലിഫൈ ചെയ്യുന്നതാണ് വ്യാഖ്യാനങ്ങളുടെ രൂപത്തിൽ പുരാണങ്ങളും കാര്യങ്ങളും വരുന്നത്. ഇപ്പൊ അത് മാതാജി പറഞ്ഞതിന് ആ ശ്ലോകമാണ് പറയുന്നത്. അതായത് ഭൗതിക ലോകത്തിലെ കലിയുഗത്തിലുള്ള ജനങ്ങളെ പ്രായണ അല്പായുഷ സഭ്യ കലാസ്മിൻ യുഗേ ജന മന്ദ സുമന്ദ മതയോ മന്ദഭാഗ്യ യുഗോദ്രത എന്ന് പറയുന്നത്. അതായത് ഈ പ്രബലമായി ലോകത്തിൽ മനുഷ്യർ അല്പായുസുക്കളാണ്. അവർ വഴക്കാളികളും മടിയന്മാരും തെറ്റായ വഴിയിൽ നയിക്കപ്പെട്ടവരും നിർഭാഗ്യന്മാരും സർവോപരി സദാ ആകുലരുമാകുന്നു. ഇതാണ് കലിയുഗത്തിലെ ജനങ്ങളുടെ പ്രത്യേകത. അവര് മടിയന്മാരായിരിക്കും. ഈവൻ ആത്മീയ കാര്യത്തിനും മടിയായിരിക്കും, ഭൗതിക കാര്യത്തിനും മടിയായിരിക്കും. നമ്മൾ വിചാരിക്കും ആത്മീയ കാര്യത്തിനല്ല, നമുക്കറിയാം ആത്മീയ കാര്യത്തിന് മാത്രമല്ല മടി, ഭൗതിക കാര്യത്തിന് നമുക്ക് മടിയാ. അപ്പൊ പിന്നെന്താണ്? ഒരു വഴക്കാളികളായിരിക്കും. ഒരു ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി അപ്പോഴേക്കും വഴക്ക് പിടിക്കും. പിന്നെ അല്പായുസുക്കളായിരിക്കും ഇവര് അല്ലെ. പിന്നെ തെറ്റായ വഴിയിൽ നഴിക്കുന്നവരായിരിക്കും. ആരെന്ത് പറഞ്ഞാൽ അതിന്റെ പിറകെ പോകും. അതാണ് അതിന്റെ നിർഭാഗ്യന്മാരാണ്. ഭാഗ്യമില്ലാത്തവരാണ്. നമ്മൾ വിചാരിക്കും നമുക്ക് എല്ലാ ഭാഗ്യം ഇല്ല, നമുക്ക് നിർഭാഗ്യന്മാർ. സർവോപരി ആകുലകര, എപ്പോഴും എന്തോ സംഭവിക്കുന്നുള്ള ഒരു പേടിയിലായിരിക്കും നമ്മൾ നിൽക്കുക.
അതാണ് പറഞ്ഞത്. ഇത് കലിയുഗത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ ഇവർക്ക് അത്രയും എന്താ പറയുക, അത്ര അല്പായുസുക്കളും അതേപോലെ തന്നെ അത്ര ഓർമ്മക്കുറവും ഇതൊക്കെ ഉള്ള സമയമാണ് കലിയുഗത്തിനോട്. അവർക്ക് വേണ്ടിയാണ് ശരിക്കും എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിനെ സിംപ്ലിഫൈ ചെയ്തിട്ട് പുരാണങ്ങൾ എന്ന രീതിയിൽ അതിന്റെ അർത്ഥം അത് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടി എന്നല്ല, അതായത് ഉത്കൃഷ്ടമായിട്ടുള്ള കഴിവുള്ളവർക്ക് ഇത്ര മതി, അവർക്കത് ഇതിൽ നിന്ന് തന്നെ അല്ലാതും ഈ ഒരു ഒറ്റ പാടിൽ നിന്ന് അതിന്റെ പിറകെ പല കാര്യങ്ങളുണ്ട്. നമുക്കൊരു സൂത്രപ്പട്ടിക, നമ്മൾ സാധാരണ ഇതൊരു സൂത്രപ്പട്ടിക എന്ന് പറയില്ലേ, സൂത്രമാണ് അത്. ആ സൂത്രം മാത്രം അറിഞ്ഞാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അത് ആർക്ക് എഴുതുക, ആ സബ്ജക്ട് നമ്മൾ മുഴുവനും പഠിച്ചതിന് ശേഷമാണ് നമ്മൾ അതിന്റെ സൂത്രം ഉണ്ടാക്കി വെക്കുക അല്ലെ. അപ്പൊ അത് പറയുമ്പോഴേക്കും നമുക്ക് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ആ സൂത്രം പിറകിലുള്ള അറിഞ്ഞ വ്യക്തികൾക്കോ ആ സൂത്ര പട്ടിക കിട്ടിയിട്ട് കാര്യമുള്ളൂ, നമുക്ക് കിട്ടിയിട്ട് നല്ല മനസ്സിലാവോ? അപ്പൊ നമുക്ക് കിട്ടി മനസ്സിലാവണമെങ്കിൽ നമുക്ക് മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്യണം. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ അത് എക്സ്പ്ലനേഷൻ ആണ് ശരിക്കും സാധാരണ ജനങ്ങൾക്ക്, കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി ചോദിച്ചതിന്റെ ഒരു ആൻസർ ഒരു കംപ്ലീറ്റ് ആകാത്ത പോലെ തോന്നുന്നു. കാരണം പ്രഭുജി ചോദിച്ചത് ഇപ്പം നമ്മളിപ്പോ ഓരോ മന്ത്രങ്ങളും അല്ല, ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞു, അപ്പൊ നമുക്ക് അതങ്ങ് നേരെ പറഞ്ഞാ പോരെ? അല്ല, അതെന്തിനാ അങ്ങനെ പറഞ്ഞെന്നല്ല ചോദിച്ചത്, അതെന്തിനാ അങ്ങനെ ഇത് നമ്മള് അല്ലെങ്കിൽ നേരിട്ട് അങ്ങ് പറഞ്ഞാ പോരെ, അല്ലെ അതിന്റെ സിമ്പിൾ ആയിട്ട് അതെന്തിനാണെന്നുള്ളത്. അപ്പൊ അതിന്റെ ഉത്തരം ഇവിടെ ഇതായില്ല, ക്ലിയർ ആയില്ല. അല്ല, ഞാൻ ഒന്നുകൂടെ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഉത്കൃഷ്ടമായിട്ടുള്ള കഴിവുള്ള വ്യക്തികൾക്ക് അവർക്ക് ഈ കാര്യങ്ങൾ മുഴുവനും പറയേണ്ട ആവശ്യമില്ല. നമ്മ രാമായണം മുഴുവൻ പറയേണ്ട ആവശ്യമില്ല എന്നല്ല, സബ്ജക്റ്റ് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയില്ലേ, ആ സബ്ജക്റ്റ് മാത്രമാണ് അവരോട് പറയുന്നത്. അതാണ് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. ഈ സബ്ജക്റ്റ് പറഞ്ഞ കഴിവുള്ള വ്യക്തികൾക്ക് ആ സബ്ജക്റ്റ് മാത്രം പറഞ്ഞാൽ മതി. മനസ്സിലായ? അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഇത് രചിച്ചിട്ടുള്ളത്, അവർക്ക് വേണ്ടിയിട്ടാണ് വേദാന്ത സൂത്രങ്ങൾ ഉള്ളത്. അത് കഴിഞ്ഞ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇത് വ്യാഖ്യാനിച്ച് പറയുന്നത്. അപ്പൊ രണ്ടെണ്ണം. ഒന്ന്, അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, അതിന്റെ ആൻസർ എന്ന് പറഞ്ഞത് അത് അങ്ങനത്തെ ഗ്രൂപ്പുകൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് അത്തരം മെമ്മറി പവർ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഹയർ സ്റ്റഡീസിന് പോകുമ്പോ അവരോട് പറഞ്ഞത്, ഇപ്പൊ നമ്മളൊരു ക്ലാസ്സിൽ തന്നെ ഒരു 10 പേര് അല്ലെങ്കിൽ 100 പേര് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ആ ടോപ്പ് ലെയറിലുള്ളവരോട് അങ്ങനത്തെ രീതി പറഞ്ഞു കൊടുക്കും അല്ലെ. താഴ്ന്ന ലെവലിലുള്ള കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ കുറവുള്ള അവർക്ക് ആ മെന്റലി പവർ അനുസരിച്ച് അവർക്ക് അതേപോലെ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഓരോ ലെവലിലാണ്, ആ ലെവലിനനുസരിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ടോപ്പ് ലെവലിലുള്ളവർക്ക് എന്താണ്, അവർക്ക് അങ്ങനത്തെ സൂത്രം പറഞ്ഞു കൊടുത്താൽ മതി, ബാക്കി അവർക്ക് കാര്യങ്ങൾ അറിയാം. അപ്പൊ അവർക്ക് സൂത്രം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. പക്ഷെ മറ്റുള്ളവർക്ക് അത് മുഴുവനും പറഞ്ഞു കൊടുക്കണം. അപ്പൊ അത് പഠിപ്പിക്കുന്ന ആ ലെവലിലാണ്. മനസ്സിലായോ മാതാജി? മാതാജിക്ക് ഒരു വിഷമം പോലെ? ക്ലിയർ ആയി പ്രഭുജി, അത് പറഞ്ഞപ്പോ ക്ലിയർ ആയി, മനസ്സിലായി. അതായത് 2 ലെവല്, കൂടുതൽ അറിവുള്ള വ്യക്തികൾക്ക് അതേ രീതി പറഞ്ഞു കൊടുക്കാം, അറിവില്ലാത്ത വ്യക്തികൾക്ക് അതേ രീതി പറഞ്ഞു കൊടുക്കാം. കാരണം അവർക്ക് ഇത് മുഴുവനും വായിക്കാനും അത് പഠിക്കാനും അത് പറഞ്ഞ് സമയമില്ല അവർക്ക് അല്ലാത്ത കാര്യങ്ങൾ വരെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾക്ക് ഒരു സിമ്പിൾ ആയിട്ട് കാര്യം, ഇപ്പൊ നമ്മളിപ്പോ ഏതെങ്കിലും ഒരു സബ്ജക്ട് പഠിക്കുമ്പോ നമുക്കറിയാം സബ്ജക്ട് മുഴുവനും. ചിലവർ എന്താ കുറെ ഇരുന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് അപ്പൊ പറയാം നമ്മൾ എന്താ മതി ഉള്ളിലത്തെ കാര്യം മാത്രം പറയാൻ പറ്റും. അതെന്താണ്, നമുക്കത് അറിയണ കാരണം കൊണ്ടാണ്. അറിയാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പറയും അതും എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയും അല്ലെ. അറിയുന്ന വ്യക്തികൾക്ക് അവർക്ക് ബോറിങ് വരും, ഇത്ര മതി ഉള്ളിലത്തെ കാര്യം പറയാൻ പറയും. ഇത് തന്നെയാണ് സംഭവം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അടുത്തത് ഭൗതിക ലോകത്തിലെ ആനന്ദ കേന്ദ്രം. അപ്പൊ അതിൽ ഞാൻ ഒന്നുകൂടെ പറയാം. അപ്പൊ അവര് പറയണത് രണ്ട് രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ പറയുമ്പോ ഒരു രീതി എന്ന് പറയുമ്പോ ആ ഷോർട്ട് കട്ട് മാത്രം പറയും, അതാണ് വേദാന്ത സൂത്രം. മറ്റേ എക്സ്പ്ലനേഷൻ അതാണ് പുരാണം. അപ്പൊ 2 തിരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഭൗതിക ലോകത്തിൽ ആനന്ദ കേന്ദ്രം ശരിയായതല്ലാത്തിനാൽ ജീവസത്തകൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുന്നു. ഉദാത്തമായ ആ രാസനൃത്തത്തിന്റെ കേന്ദ്രമായ പരമപുരുഷൻ തന്നെയാണ് ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം. അപ്പൊ ഇതിൽ പറയണത് നമുക്ക് എല്ലാവർക്കും ആനന്ദം വേണം. നമുക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. നമുക്ക് എന്താ വേണ്ടത്? ആനന്ദം അല്ലെ. എല്ലാവർക്കും സന്തോഷം വേണം, ദുഃഖം ആരും ആഗ്രഹിക്കുന്നില്ല.
അതിന് ഏറ്റവും രസം, ഒരു ജീവിതത്തിൽ ഒരു വ്യക്തിയും ദുഃഖം ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ആ വ്യക്തിക്ക് ദുഃഖമില്ലാത്ത ഈ ലോകമില്ല. അതിന് സംസാര സാഗരം എന്ന് പറയും. ദുഃഖമാണ് ഈ ലോകം. ദുഃഖം ഒരാളെ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അവൻ ദുഃഖം അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഏതൊരു സബ്ജക്റ്റ് എടുത്ത് ചോദിച്ചോ, ഒരു വിവാഹ ജീവിതം എടുത്തോ, ആ വ്യക്തി ചിലപ്പോ അത് കഴിഞ്ഞിട്ട് ഡൈവേഴ്സ് ആവുന്നുണ്ടാവും അല്ലെ, സാധാരണ സംഭവിക്കാറുള്ളൂ. അപ്പൊ ചിന്തിക്കുക, ആ വിവാഹം ചെയ്യുന്ന സമയത്ത് നാളെ ഈ വ്യക്തിനെ ഞാൻ ഡൈവേഴ്സ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. ഈ വ്യക്തി എനിക്ക് ദുഃഖം തരുന്ന ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അതവിടെ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? അപ്പൊ എല്ലാവരും ചിന്തിക്കുന്ന ആനന്ദമാണ്, പക്ഷെ ലഭിക്കുന്നത് എന്തായിരിക്കും? ദുഃഖമായിരിക്കും. അപ്പൊ ആനന്ദത്തിന് വേണ്ടിയുള്ള ഓട്ടാണ് നമ്മൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ മനസ്സിലാക്കുന്നില്ല ഉത്തമമായ ആനന്ദം എന്ന് പറയുന്നത് അത് രാസനൃത്തം ആ ലെവലിൽ കാണാം. അതായത് ഭഗവാനായിട്ടുള്ള കൂടിച്ചേരൽ, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്ന് മാത്രമേ നമുക്ക് പരമമായ ആനന്ദം നമ്മൾ ലഭിക്കുള്ളൂ. ഭഗവാനായിട്ട് കൂടിച്ചേർന്നാൽ മാത്രമേ ആനന്ദം നമുക്ക് ലഭിക്കുള്ളൂ. അല്ലാതെ, കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ. അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞു, 2 ദിവസം മുന്നേ പറഞ്ഞു. നമ്മളെ കൈയുണ്ട്, കൈ ഇതിന്റെ ഒരു പാർട്ടാണ് ശരീരത്തിന്റെ. ആ പാർട്ട് അതിനോട് കണക്ട് ചെയ്താലോ ആ കൈ ശരിക്കും വർക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മള് ഭഗവാനായിട്ട് എന്ന് കൂടിച്ചേർന്ന് അന്ന് നമുക്ക് മാത്രമേ പരമമായ ആനന്ദം ലഭിക്കുള്ളൂ. പിന്നെ അതിനെപ്പറ്റി വേറെ ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പറഞ്ഞു, നമുക്ക് ദുഃഖം ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ദുഃഖങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ നമ്മൾ സുഖങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിലും നമുക്ക് സുഖം ലഭിക്കും. ദുഃഖം ആഗ്രഹിച്ചില്ലെങ്കിലും നമുക്കത് ലഭിക്കും. അതാണ് പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്നത്. നമ്മൾ ഇതൊന്നും ഉണ്ടാക്കണം, നമുക്കിതൊക്കെ തോന്നണാണ്, ഞാനല്ലാണ് ക്രിയേറ്റ് ചെയ്യണമെന്ന്. പക്ഷെ ഇതല്ല, ഇതിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിന് പ്രഭാത സ്വാമി പറയുന്നത് കഴിഞ്ഞ ജന്മത്തിൽ അസുരന്മാരെ പറ്റി പറയുമ്പോൾ പറയുന്നുണ്ട് അല്ലെ, ദേവന്മാരും അസുരന്മാരെ പറ്റി പറയുമ്പോൾ അസുരന്മാർക്ക് ഇത് മനസ്സിലാവണില്ല. അവൻ ചെയ്ത മുൻജന്മ സുഹൃതം കൊണ്ടാണ് ഈ ജന്മത്തിലുള്ള സുഖങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്നതെന്ന് അവൻ വിചാരിക്കണാണ്. ഞാനല്ലാതെ ഇത് ക്രിയേറ്റ് ചെയ്താണ് അല്ല, അവൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലമായിട്ടാണ്. ചിലപ്പോൾ അവനുള്ള ധനമാണെങ്കിലും അല്ലെങ്കിൽ വിദ്യാഭ്യാസമാണെങ്കിലും കുലമാണെങ്കിലും അവന്റെ സൗന്ദര്യമാണെങ്കിലും അതല്ലാതെ ഞാൻ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് എനിക്കിത് ലഭിക്കണമെന്ന് അവനൊരിക്കലും മനസ്സിലാക്കുന്നില്ല. അതെന്ന് നമ്മ മനസ്സിലാക്കണം, അന്നാണ് നാം പരമായ ആനന്ദത്തിലേക്ക് നമ്മൾ നടക്കാൻ പോണത്. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ പരമായ ആനന്ദം എന്ന് പറയുന്നത് ഭഗവാനായിട്ടുള്ള അതിലേറ്റവും പരമായ ആനന്ദം എന്ന രാസനൃത്തമാണ്. അതാണ് ഗോപികന്മാർക്ക് എന്നുണ്ട്. നമുക്കറിയാം മാധുര്യരസാണ് ഭഗവാനിലെ ഏറ്റവും വലുത് അല്ലെ, നമ്മളെ ഇതിൽ വരുമ്പോ. അപ്പൊ അതിൽ വരുമ്പോ മാധുര്യാണ്, മാധുര്യത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് രാസനൃത്തമാണ്. അതാണ് ഗോപികന്മാരാവാൻ വേണ്ടിയാണ് ശരിക്കും. അതിന് ഗോപികന്മാരെ കാലടിപ്പാടുകളാണ് ആര് പിന്തുടരുന്നത്? നമ്മൾ ആചാര്യന്മാര് പിന്തുടരുന്ന പറയുന്നത് ഏറ്റവും വലിയ ഭക്തർ, അവരെന്ത് രാസലീല അതാണ്. അപ്പൊ അതിനൊരു ആത്മീയ ലെവലിൽ തന്നെയാണ് നമ്മൾ കാണാം. കാരണം എന്ന് വെച്ചാൽ അതാണ് ഭഗവാനായിട്ട് എന്താണ് ഫുൾ ടൈം ഇരിക്കാനാണ് ആരിഷ്ടപ്പെടുന്നത്? ശരിക്കും ഗോപികന്മാർ ഇരിക്കപ്പെടുന്നത് അല്ലെ. അവരതിന് വിപ്രലംബ ഭാവം എന്നാണ് പറയുന്നത്. അതായത് അവർക്ക് ഭഗവാനെ കിട്ടി എന്നാ കിട്ടില്ല, ആ ഒരു അവസ്ഥ. അതാണ് ഏറ്റവും വലിയ മാധുര്യത്തിൽ തന്നെ ഏറ്റവും വലിയ അവസ്ഥ എന്ന് പറയുന്നത്. അതാണ് ഭഗവാനെ അന്വേഷിച്ച് നടക്കേണ്ടി. ഭഗവാൻ രാസലീല നടക്കുന്ന സമയത്ത് ഭഗവാൻ എന്താണ് പെട്ടെന്ന് അപ്രത്യക്ഷവും, പിന്നെ ഇവർ കാണൂല. അങ്ങനെ ഭഗവാനെ അന്വേഷിച്ച് നടക്കുമ്പോഴുള്ള ഒരു വിരഹ ദുഃഖം ഉണ്ടല്ലോ, അതാണ് വലിയ ആനന്ദം. അതിന് ഭാവത്തിന്റെ പേരും അത് തന്നെയാണ്. അപ്പൊ അതാണ് ആനന്ദം. അത് ആനന്ദത്തിലാണ്, ആ ആനന്ദത്തിലേക്കാണ് എല്ലാ വലിയ വലിയ ആചാര്യന്മാര് എല്ലാവരും നമ്മൾ പോണത്. അതാണ് ശരിക്കും അതിന്റെ ഒരു അന്വേഷണമാണ് ശരിക്കും ഭക്തി എന്ന് പറയുന്നത്. നാം എല്ലാം ഓരോ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. അതാണ് ഉണ്ടോ ഒരു അതീന്ദ്രിയ താല്പര്യത്തോടെ. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാനോടൊപ്പം ചേർന്ന് ആ ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. ഭഗവാന്റെ രാസലീലയില് അല്ലെങ്കിൽ ഭഗവാനോടൊത്തുള്ള സേവനത്തില്, അത് ഭഗവാന്റെ ലോകത്തില്, ഭഗവാന്റെ സാമീപ്യത്തില് നമ്മൾ പങ്കുചേരേണ്ട വ്യക്തികളാണ്. നമ്മളെ കുടുംബത്തില് നമ്മൾ എല്ലാവരോടും ഒന്നിച്ച് കുടുംബം ഉള്ള രീതി തന്നെ. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഭഗവാനായിട്ട് യോജിച്ച് നമ്മള് ജീവിതം കഴിച്ചു കൂട്ടേണ്ടവര്, ആ ആനന്ദം നമ്മളെ പങ്കിടേണ്ടവരാകുന്നു. മായ അഥവാ വ്യാമോഹിതൻ നിന്നാണ് നിരീശ്വര സംസ്കാരം ഉടലെടുത്തത്. അത്തരം സംസ്കാരത്തിന്റെ ഫലമാണെങ്കിലോ ശോകം തന്നെ. നിരീശ്വര സംസ്കാരം എന്ന് പറഞ്ഞു, ഈശ്വരൻ ഇല്ല എന്നുള്ള സംസ്കാരം നടലെടുത്തത് ഈ മായ, അത് വ്യാമോഹത്തിലാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ
ഇപ്പൊ നമ്മള് ഈ മായയിൽ പെട്ടത് കാരണം കൊണ്ടാണ്, ഈ ഭൗതിക ലോകത്തിൽ പെട്ടത്. അതാണ് ശരി, അതാണ് മായ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ. ഇതാണ് ശരി എന്നുള്ള ഒരു തോന്നല്. പക്ഷെ അതല്ല ശരി. ആ തോന്നല് കാരണം കൊണ്ടാണ് നമ്മൾ എന്താണ് ഇത് ഈ നിരീശ്വര സംസ്കാരം. പിന്നെ നമുക്കൊന്നുമില്ല, നമ്മളെല്ലാതും സയൻസ് അതല്ല പറഞ്ഞത്. സയൻസ്, ഇപ്പോഴത്തെ സയൻസ് പറഞ്ഞത് എന്താണ്, ഭൗതിക പദാർത്ഥത്തിൽ നിന്നാണ് ജീവൻ ഉത്ഭവിച്ചെന്നാണ്. കുറെ രാസപദാർത്ഥങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്സായി, അങ്ങനെയായി ഇങ്ങനെയായി, അവിടെ വെള്ളം വീണ്, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കറക്റ്റായിട്ട് ആൻസർ ഇല്ല. പക്ഷെ നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അവരിങ്ങനെ പറഞ്ഞു ഒപ്പിക്കുകയാണ്. അപ്പൊ അതിന് സയൻസ് തന്നെ ഒരു ടീമല്ലേ, സയൻസിൽ തന്നെ പല പല ടീമുകളുണ്ട്. ഒരു ടീം പറയുന്നതായിരിക്കില്ല മറ്റുള്ള ടീം. അങ്ങനെ അവര് തന്നെ ഡിഫറൻസ് ആണ്. നമുക്കറിയാം ബിഗ് ബാങ് തിയറി ഒക്കെ, അത് തന്നെ പല പല തിയറികളാണ്. അപ്പൊ അതിൽ തന്നെ അവർക്ക് തന്നെ കൺഫ്യൂഷൻ ആണ്. എന്ന് പറഞ്ഞ പോലെ തന്നെ അത് കറക്റ്റായിട്ട് എത്തൂല. അപ്പൊ അതാണ് മനുഷ്യന്റെ ഫസ്റ്റ് ന്യൂനകളിൽ തന്നെ പറഞ്ഞാണ്, നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ തന്നെ നമുക്ക് ന്യൂനതയാണ്, പിന്നല്ല ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പൊ എന്ത് വേണമെങ്കിലും, അപ്പൊ ഇത് നിരീശ്വര സംസ്കാരം ഏത് സമയത്തും തകർക്കപ്പെടാം. അതാണ് ആ പടിപടിയാണ്, പദം പദമാണ്. അത് ഏത് സമയത്തും നമുക്ക് വീഴ്ച വരും. അപ്പോഴേക്കും സമയം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. നമ്മുടെ ജീവിതം അതാണ്, ഏത് സമയത്തും മരണം നമ്മളെ ഏത് സമയത്തും പിടികൂടാം. അപ്പൊ അത് ഏത് സമയം എന്ന് പറയും. ഞാൻ മാത്രം, നമുക്കറിയാം നമ്മളെ ചിന്താഗതി എന്ന് വെച്ചാൽ നമ്മൾ എന്നും മരണം കാണുന്നത് സാധാരണ എല്ലാവരും. പക്ഷെ എനിക്ക് മാത്രം മരണമില്ല, അവർ മാത്രം മരിക്കുന്നതാണ്. അതാണ് നമ്മുടെ ചിന്താഗതി. അത് എന്ന് മാറ്റുന്നതോ അതാണ് പറയുന്നത്. ഇത് എപ്പോ വേണമെങ്കിലും തകർന്നു വീഴാം. നമ്മൾ ചില്ലുകൊട്ടാരം പോലെ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ചില്ലുകൊട്ടാരത്തിൽ നമ്മൾ പുറത്ത് വന്നേ മതിയാവും. ഇതാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഇൻഡിക്കേഷൻ. അതാണ് ഇവിടെ പരാമർശിക്കപ്പെട്ട ആത്മഭൂതഹിതം, ഭഗവാന്റെ ഹിതം പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമുക്ക് ദർശിക്കാൻ കഴിയുള്ളൂ. അപ്പൊ എന്താണ് ഭഗവാനെ ദർശിക്കുക, അതാണ് ഭഗവാന്റെ ഹിതം. മനസ്സിലായി? അത് നമ്മൾ പ്രാവർത്തികമാകും. ഭഗവാൻ ഇഷ്ടം എന്താണ്? ഭഗവാനെ നമ്മൾ ദർശിക്കുക, അല്ലെങ്കിൽ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുക. അതാണ് ആത്മഭൂതഹിതം എന്ന് തന്നെ പറയുന്നത്. ആത്മഭൂതഹിതം എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാന്റെ ഹിതം എന്താ? ഭഗവാന്റെ ഹിതം എന്ന് പറഞ്ഞത് ഭഗവാനെ ദർശിക്കുക എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം, ഈ മന്ത്രത്തിലെ ആത്മഭൂതഹിത എന്ന് പറഞ്ഞാൽ അത് ഭഗവതിയിൽ പരാമർശിക്കുന്നുണ്ട്. 18:54 പരാമർശിക്കുന്നുണ്ട്. ഭൂതഹിതം ഒന്ന് തന്നെ, പരമാത്മനായ ആത്മാവ് അഥവാ പരമാത്മാവ് പരംപുരുഷൻ തന്നെയാണ്. അപ്പൊ രണ്ട് സ്ഥലത്തും പറയുന്നത് ഒന്ന് തന്നെയാണെന്നാ പറഞ്ഞു. ഈശാവാസി ഉപനിഷത്തിലും അതുപോലെ തന്നെ ഭഗവത്ഗീതയിലും പറയുന്നത് ഒന്ന് തന്നെയാണ്. അവിടെയും ആത്മഭൂത എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെയും ആത്മഭൂത എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടും ഒന്ന് തന്നെ, അതായത് പരമപുരുഷനാണ് എന്ന് പറയുന്നത്. അതിൽ 54ാമത്തെ ശ്ലോകം തന്നെ പറഞ്ഞെന്താണ്? ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന സോജിതീനാകാംക്ഷതി സമസർവഭൂതേഷു മത്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളെയും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇതാണ് ബ്രഹ്മഭൂത അവസ്ഥ എന്ന് പറയുന്നത്. ഈ അവസ്ഥയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അതാണ് ഭഗവാന്റെ ഹിതം. അതാണ് ഭഗവാന്റെ ഹിതം എന്ന് പറഞ്ഞത്, നമ്മൾ ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക് നമ്മൾ കടക്കണം. അതാണ് ഈ ശ്ലോകത്തിൽ. അപ്പൊ കാരണം ഭഗവാന്റെ അംശമാണ് നമ്മളെങ്കിൽ ഭഗവാനായിട്ട് നമ്മൾ കണക്ട് ചെയ്തിരിക്കും. അത് തന്നെയാണ് ഭഗവാന്റെ ഹിതം. അതിനെയാണ് നമ്മൾ ബ്രഹ്മഭൂത ഹിതം എന്ന് പറയുന്നത്. ഈ അതീന്ദ്ര അവസ്ഥയെ കുറിച്ച് അറിവുള്ളനായ ഒരു വ്യക്തി തൽക്ഷണം പരമോന്നത സത്യ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കും. ഇതെന്ന് നമുക്ക് മനസ്സിലാവണം. ഇത് മനസ്സിലാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പല കാര്യങ്ങൾ ചെയ്താണ് നമ്മളിത് ലാസ്റ്റ് അറിവ് എന്ന് പറഞ്ഞു. അറിവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളെ സച്ചിദാനന്ദ വിഗ്രഹം അല്ലെ, ആ ജ്ഞാനം, ആ അറിവ് നമുക്ക് ഇങ്ങനെയാണ് ലഭിക്കുക. അറിവ് ലഭിച്ച വ്യക്തി പിന്നെ ഭഗവാനെ ശരണം പ്രാപിച്ചിരിക്കും. സത്യം മനസ്സിലാക്കിയ വ്യക്തി പിന്നെ അതിന് നമ്മൾ ഭക്തിയോഗത്തിന് നമ്മള് ബുദ്ധിയോഗം കൂടും പറയും. നമുക്കറിയാം 3 യോഗങ്ങളാണ് ഭഗവത് പഠിക്കാനുള്ളത് അല്ലെ. ഒന്ന് കർമ്മയോഗം, പിന്നെന്താണ് ഭക്തിയോഗം, പിന്നത്തെ യോഗം എന്താണ് ജ്ഞാനയോഗം അല്ലെ. അപ്പൊ അതിൽ ഈ ഭക്തിയോഗത്തെ തന്നെ ബുദ്ധിയോഗം എന്ന് പറയും. കാരണം ബുദ്ധിയുള്ള വ്യക്തികളാ ഇത് ചെയ്യുള്ളൂ. അതിന് ബുദ്ധി വേണം ഭക്തിയോഗം ചെയ്യാൻ. അതാണത് പറയുന്നത്. അപ്പൊ ഇങ്ങനെ അത് മനസ്സിലാക്കിയ വ്യക്തി ഉടനടി തൽക്ഷണം എന്താണ് ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കുന്നു. വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ പരംബ്രഹ്മവും ഒരു വ്യക്തിയാണ്. ഭഗവാനായാലും ജീവശക്തിയാലും അവക്തകരല്ല. ഇത് നമ്മളെ മൈൻഡിൽ സൂക്ഷിക്കേണ്ടതാണ്. ഭഗവാൻ വ്യക്തിഗതമാണ്,
പക്ഷെ ആ വ്യക്തി, അപ്പൊ ഞാൻ ചോദിക്കുന്നു, വ്യക്തിഗത ഭഗവാൻ വ്യക്തിയാണെന്ന് പറഞ്ഞു, നമ്മളും വ്യക്തിയാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളും ഭഗവാനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ഇതിൽ പറഞ്ഞ വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ പരബ്രഹ്മവും ഒരു വ്യക്തിയാണ്. ഭഗവാനും ജീവശക്തിയും അവ്യക്തിഗതനല്ല. ഇപ്പൊ രണ്ടുപേരും വ്യക്തികളാണ്. അപ്പൊ ഭഗവാനും തമ്മിലുള്ള നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭഗവാൻ ത്രിഗുണങ്ങൾക്ക് അധീനമല്ല. അതെ, ഒരു കാര്യം കറക്റ്റാ. അടുത്തത് വേറെ ആരെങ്കിലും എന്തെങ്കിലും പോയിന്റ്സ്? അളവില് നമ്മൾ ഭഗവാനുമായിട്ട്, ഗുണത്തില് ഭഗവാനായിട്ടാണ്, അളവിൽ വരുമ്പോൾ ഭഗവാനെ നമ്മൾ ഗുണത്തില് ഭഗവാനായിട്ട് തുല്യാണ്, പക്ഷെ അളവില് നമ്മൾ തുല്യരല്ല. അളവില് നമ്മൾ ഭഗവാനായിട്ട് തുല്യമല്ല. ശരി, അടുത്തത് നമ്മളുടെ പല ജന്മങ്ങളെ കുറിച്ച് നമുക്ക് ഓർമ്മയില്ല, പക്ഷെ ഭഗവാന് അത് എല്ലാം ഓർമ്മ ഉണ്ടാവും. ഓക്കെ. നമ്മുടെ ശരീരം എന്തുകൊണ്ടാണ് നിർമ്മിച്ചത്? നമ്മുടെ ശരീരം എന്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്? പഞ്ചഭൂതങ്ങൾ കൊണ്ട്. ഭഗവാന്റെ ശരീരോ? അവിടെ നമുക്ക് ആൻസർ കിട്ടുന്നില്ലല്ലോ. ഇത് തന്നെയാണ് കാര്യം. ഭഗവാന്റെ ആത്മാവും ഭഗവാന്റെ ശരീരവും എന്താ പറയുന്നത്? ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ ആത്മാവും എന്താണ്? അവൻ പറയണ എന്താണ്? ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ ആത്മാവും ഭൗതിക ലോകമായിട്ട് കണക്റ്റഡ് അല്ല. ഭഗവത്ഗീതയിലായിട്ട് കണക്റ്റഡ് അല്ല. അപ്പൊ എന്താണ്? രണ്ടും ഒന്ന് തന്നെ അല്ലേ? ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ ആത്മാവും ഒന്ന് തന്നെ. അതാണ് കാര്യം. നമുക്ക് നമ്മുടെ ആത്മാവിന് ചുറ്റും ഭൗതിക ശരീരമുണ്ട്, പക്ഷെ ഭഗവാന് ഭൗതിക ശരീരമില്ല. ഭൗതിക ശരീരം ഭഗവാനില്ല. ഭഗവാനുള്ളത് ആത്മീയമായിട്ടുള്ള ശരീരമാണ്. അതിന്റെ അർത്ഥം ഭഗവാന് കണ്ണില്ല എന്നല്ല. ഭഗവാന് കണ്ണുണ്ട്, നമ്മ മനസ്സിലാക്കുന്ന രീതിയിലുള്ള കണ്ണല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാന് കണ്ണുണ്ട്, പല അല്ലാതും ഉണ്ട്. അതിന് ഭഗവാന് വ്യക്തിഗത രൂപമുണ്ട്, പക്ഷെ അത് നമ്മൾ ഉദ്ദേശിച്ച സ്ഥൂല ഇന്ദ്രിയങ്ങളോ അല്ലെങ്കിൽ സ്ഥൂല ശരീരവുമല്ല ഭഗവാന്റെ. ആ ശ്യാമസുന്ദര രൂപമാണെങ്കിലും അത് അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയാണ്. അതാണ് സാധാരണ ജനങ്ങൾ എന്നെ മൂഢന്മാരായിട്ട് കാണുന്നു പറഞ്ഞത്. ഓക്കെ, ഹരേഷ് ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ഇന്നത്തെ ഈ മന്ത്രത്തില്? ഓക്കെ, നമുക്കിനി ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം. മന്ത്രം 7. ഹരേ കൃഷ്ണ പ്രഭുജി. ഈ ഇപ്പം പ്രഭുജി പറഞ്ഞല്ലോ ശ്യാമസുന്ദര രൂപം എന്ന് പറയുമ്പോൾ അതൊരു ഭൗതിക ലോകത്തിന് അതിനെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ ആ രൂപം? ശരിക്കും ആ രൂപം ഒന്നും അല്ലല്ലോ. അല്ല, രൂപം രൂപം അത് തന്നെയാണ്. അത് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. രൂപം അത് തന്നെയാണ്. അതായത് ആ രൂപം, ഭഗവാന്റെ ആ രൂപം അത് തന്നെയാണ്. ശ്യാമസുന്ദര രൂപം തന്നെയാണ് ഭഗവാനുള്ളത്, അതിനൊരു സംശയമില്ല. പക്ഷെ ആ രൂപം നമുക്ക് ഭഗവാനെ ശ്യാമസുന്ദര രൂപത്തിൽ തന്നെ, ഒരു ഭക്തന് എപ്പോഴും ഭയ രൂപത്തിൽ തന്നെയാണ്. ഏറ്റവും ടോപ്പായിട്ടുള്ള ഭക്തനും ആ ശ്യാമസുന്ദര രൂപത്തിൽ തന്നെയാണ് കാണുന്നത്. പക്ഷെ ആ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം പോലെയല്ല. അത്രേ ഉള്ളൂ വ്യത്യാസം. ഭഗവാൻ ഭൗതിക ലോകത്തിൽ അവതരിച്ചാലും ഭഗവാന്റെ ശരീരം പഞ്ചഭൂത കൊണ്ടല്ല നിർമ്മിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ ഇത് ശ്യാമസുന്ദര രൂപം എന്ന് പറയുമ്പോൾ ഭൗതിക ലോകത്തിൽ അങ്ങനെ അവതരിച്ചത് കൊണ്ടല്ലേ അങ്ങനെ ഒരു രൂപം സ്വീകരിച്ചത്. അല്ലാതെ അത് മറ്റു ജനങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി, ലോകത്തിന് കാണാൻ വേണ്ടിയിട്ട് അല്ല അല്ല അല്ല, അതാണ് നമ്മളെ തെറ്റെന്ന് പറയുന്നത്. ഭഗവാന്റെ രൂപം ആദിമ രൂപത്തിൽ ഞാൻ അവതരിച്ചെന്നാണ് പറയുന്നത് അല്ലേ ഭഗവാൻ. അപ്പൊ ആദ്യമേ രൂപം എന്തിട്ടുണ്ട്?
ശ്രീകൃഷ്ണ രൂപം തന്നെയാണ്. ആ രൂപത്തിൽ തന്നെയാണ് അവതരിച്ചത്. ഇതാണ് ഇവര് തമ്മിലുള്ള മായാവാദിവരും മറ്റുള്ള വൈഷ്ണവ ഭക്തരും തമ്മിലുള്ള ഡിഫറൻസ്. ഈ പോയിന്റ്സിലാണ് അവർ പിടിക്കുന്നത്. അവര് മനസ്സിലായില്ലേ? അപ്പൊ ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിൽ അവതരിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ രൂപം അത് തന്നെയാണ്. അത് തന്നെയാണ്, രൂപത്തിനൊരു വ്യത്യാസമില്ല. പക്ഷെ എന്താണ്, അത് നിർമ്മിച്ചിട്ടുള്ള ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതമല്ല. ഭഗവാൻ ഈ നിയമങ്ങൾക്ക് അപ്പുറമാണ്. അതാണ് ആ ശരീരം ഉപയോഗിച്ചിട്ട് ഭഗവാന് കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാന്ന് പറയുന്നത്. മനസ്സിലായോ? അതാണ് ഭഗവാന്റെ അതീന്ദ്രമായിട്ടുള്ള അവസ്ഥ. അപ്പൊ നമുക്ക് വേണ്ടി പല കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. ഭഗവാൻ അത്രയും പവർ ഉണ്ടെന്ന് മനസ്സിലാക്കുക. പക്ഷെ ഭഗവാന്റെ രൂപം അത് തന്നെയാണ്. അതാണ് നമ്മൾ മനസ്സിൽ വെക്കേണ്ടത്. ഭഗവാന്റെ രൂപം ഭൗതിക ലോകത്തിൽ വന്നാലും ആത്മീയ രൂപം തന്നെയാണ്. ആ രൂപം ശ്യാമസുന്ദര രൂപം തന്നെയാണ്. ആ രൂപത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. നമ്മൾ അവിടെ ചെന്നാലും അത് തന്നെയാണ് കാണുന്നത്. പക്ഷെ എന്താണ്, നമ്മൾ അവിടെ ഭൗതികത അല്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ രൂപം തന്നെയാണ് നമ്മുടെ. അതായത് ക്ലിയർ ആയാ? ക്ലിയർ ആയി പ്രഭുജി. അത് ഇത്തിരി പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഒരു കൺസെപ്റ്റ് ഇത്രയും വെക്കാം. ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞത് ശ്യാമസുന്ദര രൂപമാണ്. അത്ര നമ്മൾ ചിന്തിക്കാം, അത് എവിടെ വന്നാലും. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയം? അതിന് പറഞ്ഞത് മറ്റുള്ളവർ തന്നെ, സാധാരണ ജനങ്ങള് എന്നെ അങ്ങനെ കാണുമ്പോ അവര് മൂഢന്മാരെന്ന് പറയാൻ കാരണം അതാണ്. അപ്പൊ ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. എന്താ പറയണത് ചോദ്യം? വിട്ടിട്ടുണ്ടായിരുന്നില്ല ക്വസ്റ്റ്യൻസ്? ഉണ്ട്, ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചോദ്യത്തിന് മന്ത്രം 7 വിശദമാക്കും അല്ലേ? മന്ത്രം 7 പറയുന്നത് എന്താണ്? മന്ത്രം 7 പറയുന്നത് എന്താണ്? മന്ത്രം 7 പറയണല്ല എല്ലാ ജീവജാലങ്ങളും. പറഞ്ഞോളൂ മാതാജി. ആരോഗ്യത മാതാജി പറഞ്ഞോളൂ. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യരായ ആത്മീയ അപ്പോൾ അയാൾക്ക് മായ എന്ന് പറയുന്നു. അപ്പോൾ അയാൾക്ക് മായെന്നോ ഭയമെന്നോ എന്ത് അനുഭവപ്പെടാനുള്ളത് അല്ലേ? കാരണം അത് മനസ്സിലാക്കിയ വ്യക്തികൾക്ക്, ഞാൻ ഈശ്വരന്റെ അംശമാണെന്ന് മനസ്സിലായ വ്യക്തികൾക്ക് പിന്നെ മായയെ ഭയോ അതുമായിക്ക് മായനോട് മായ എന്നോ ഭയം എന്നൊന്നും അനുഭവപ്പെടാറില്ല. എന്താണ്, ഞാൻ ഈശ്വരന് തുല്യം, ഈശ്വരന്റെ ആത്മീയ സ്ഫുല്ലിംഗമാണെന്ന് മനസ്സിലാക്കിയ വ്യക്തികൾക്ക്. അതായത് ചുരുക്കി പറഞ്ഞ ആരെ പറ്റിയാണ് അത് പറയുന്നത്? അങ്ങനെ മനസ്സിലാക്കുന്ന വ്യക്തിനെ നമ്മൾ എന്താ പറയാ? എന്താ പറയാ? പുഷ്പമാതാജി എന്താ പറഞ്ഞല്ല? അതന്നെ, ഭക്തൻ. സിമ്പിളായിട്ട് പറഞ്ഞ ഭക്തൻ. പിന്നെ ഭഗവത്ഗീതയിൽ പിന്നെ അടുത്ത ചോദ്യം, ഭഗവതിൽ 7:5 പ്രസ്താവിക്കുന്നത് എന്ത്? എന്താ പറഞ്ഞ? 7:5 പറയുന്നത് എല്ലാ ജീവജാലങ്ങളും പക്ഷി മൃഗാദികളും സസ്യജാലങ്ങളും എല്ലാം ഭഗവാന്റെ തടസ്സശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. തടസ്സശക്തികളുടെ ഉൽപ്പന്നങ്ങളാണെന്ന് പ്രസ്താവിക്കുന്ന ശ്ലോകമാണ് 7:5 കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതില് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തികളാണ് ജീവാത്മാക്കൾ. അപ്പൊ ഭഗവാൻ വേറെ, ഉത്കൃഷ്ട ശക്തി വേറെ, രണ്ടും രണ്ടാണ്. അതാണ് നമ്മൾ മനസ്സിലായത്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയിലാണ് ജീവാത്മാക്കൾ എന്ന് പറയുന്ന ശ്ലോകമാണ് ഭഗവതിയിലെ 7:15. അത് തന്നെയാണ് ഇതില് കണക്ട് ചെയ്തിട്ടുള്ളത്. 7:5 അതേപോലെ തന്നെ ഇപ്പൊ നമ്മള് 7ാമത്തെ ഈശാവാസ്യ ഉപനിഷത്തിലെ 7 ഇൻഡയറക്റ്റ് ആയിട്ട് ഒരേപോലെ തന്നെയാണ്.
അതേപോലെ തന്നെ വേറൊരു ശ്ലോകങ്ങളുണ്ട്, ഞാൻ പറഞ്ഞു മമ വംശ ജീവലോക ജീവഭൂത സനാതന എന്ന് പറഞ്ഞ ഒരു ശ്ലോകം ഉണ്ട്. അത് ശ്ലോകം നമ്പർ എനിക്ക് ഓർമ്മ വരുന്നില്ല. അതും ഇതിനായിട്ട് കണക്ട് ആണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഈശാവാസ്യോപനിഷത്തിലെ പല ശ്ലോകങ്ങളും ഭഗവദ്ഗീതയായിട്ട് ഇന്റർ കണക്റ്റഡ് ആണ്. അല്ലാതെ ഒന്ന് തന്നെയാണ്. അതിനാണ് നമ്മൾ ഭഗവദ്ഗീത ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കണം എന്ന് പറയുന്നത്. അത് എല്ലാത്തിനും പഞ്ചവേദം എന്നും പറഞ്ഞത് അതാണ്. അപ്പൊ എന്താണ് അത് എല്ലാത്തിന്റെ സാരാംശം നമുക്ക് അതിൽ നിന്ന് കിട്ടും. പിന്നെ വേദാന്ത സൂത്രം 1.1.12 ആനന്ദമയ അഭ്യാസ പ്രസ്താവിക്കുന്നത് എന്ത്? എല്ലാ ജീവജാലങ്ങളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും ആനന്ദം അന്വേഷിക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, എല്ലാ ജീവജാലങ്ങളും ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്തകളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. ഇനി ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കണം. ഒന്നും കൂടെ ഇവിടെ എഴുതിയിട്ടുള്ളത് ആനന്ദമയ അഭ്യാസ. ഞാൻ ഇതിൽ തന്നെ ഉണ്ടോ നോക്കട്ടെ. 1.12 അല്ലെ, 2ാമത്തെ ശ്ലോകം അല്ലേ? ശരി, അപ്പൊ ഇതില് ഒരു ചോദ്യം ചോദിക്കണം. ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്തകളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. അതെന്താണ് അതിന്റെ ഉദ്ദേശം? അതൊന്നും കൂടെ എക്സ്പ്ലെയിൻ. ഭഗവാൻ ഉൾപ്പെടെയുള്ള എന്നുള്ളൊരു വേർഡ് അവിടെ എഴുതിയിട്ടുണ്ട്. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഭഗവാൻ ആനന്ദം ഇഷ്ടപ്പെടുന്നു. പക്ഷെ ഭഗവാനിൽ എപ്പോഴും ആനന്ദം ഉണ്ട് താനും, അതായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാനിൽ ആശ്രയിക്കുന്നത്. ഭഗവാൻ എന്തിനാ ആനന്ദം? ഇതിൽ പറഞ്ഞ ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്തകളും നിരന്തരം ആനന്ദം അന്വേഷിക്കും. അപ്പൊ ഭഗവാൻ ഉൾപ്പെടെ എന്ന് എഴുതാൻ കാരണം അല്ലെങ്കിൽ ആ ലൈൻ ഇട്ട് കളഞ്ഞിട്ട് എല്ലാ ജീവസത്തകളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു പറഞ്ഞ പോലെ. ആനന്ദമല്ലേ യഥാർത്ഥ കേന്ദ്രം. ആനന്ദത്തിന് എല്ലാരും ആഗ്രഹിക്കുന്നു. അപ്പം ഭഗവാൻ കേന്ദ്രബിന്ദു, അതുകൊണ്ട് ആനന്ദത്തിന് വേണ്ടി നമ്മൾ ഭഗവാന്റെ അരികിലേക്ക് പോകുന്നു. അത് നമ്മളെ കാര്യല്ലേ? ഇതിൽ ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ, ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്തകളും. അപ്പൊ നമ്മളെ രീതിയിൽ ശരിയാണ്, എല്ലാ ജീവസത്തകളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്തിനാണ് ആനന്ദം അന്വേഷിക്കുന്നത്? ഭഗവാനിൽ ആനന്ദം ഉണ്ടെങ്കിൽ നമുക്ക് ആനന്ദം ഉണ്ടാവാൻ പറ്റുള്ളൂ. ഓക്കെ, ഭഗവാനിൽ ആനന്ദം ഉണ്ടെങ്കിൽ നമുക്ക് ആനന്ദം ഉണ്ട്. അപ്പൊ ഭഗവാനിൽ ആനന്ദം ഇല്ലേ? ഭഗവാൻ വിചാരിക്കുന്നു എല്ലാവർക്കും ആനന്ദം ഉണ്ടെങ്കിലേ ഭഗവാന് സന്തോഷമാണ്. അവിടെ എത്തി പോയിന്റ്. മനസ്സിലായ? നമ്മളെ വീട്ടിൽ എന്തുണ്ടെങ്കിലും നമ്മളെ മക്കള് വന്നു കഴിഞ്ഞാല് നമുക്ക് ഫുള്ള് ആനന്ദം കിട്ടുള്ളൂ അല്ലേ? ആ പോയിന്റ്. ആരെ പറഞ്ഞു മാതാജി? ആരെ പറഞ്ഞത്? ഹരേഷ്ണ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനും എന്താ ആനന്ദിക്കാൻ? കാരണം എല്ലാവരും ഭഗവാന്റെ ശരണം പ്രാപിച്ച് അവരൊന്നിച്ച് ഒരു കുടുംബമാകുമ്പോഴോ നമുക്ക് ആ ഒരു ആനന്ദം നമുക്ക് ലഭിക്കുള്ളൂ. അതായത് ഡീറ്റെയിൽ ആയിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിൽ വന്നില്ല എന്നുള്ളൂ. അതിൽ പറഞ്ഞ വ്യക്തിഗതരായ സൂക്ഷ്മാംശങ്ങൾ ആത്മാക്കളെല്ലാം പരിപാലിക്കുന്ന പരമാത്മാവാണ്. നമ്മളെല്ലാതും പരിപാലിക്കുന്ന ആരാണ്? പരമാത്മാവാണ് അല്ലെ? നമ്മൾ എല്ലാതും. കാരണം പരമപുരുഷൻ അവരുടെ പ്രേമത്തിൽ ആനന്ദം അനുഭവിക്കാൻ താല്പര്യപ്പെടുന്നു. നമ്മളെന്താണ്? പരമപുരുഷൻ അവരുടെ പ്രേമത്താൽ നമ്മളെ പ്രേമത്താൽ ഭഗവാൻ ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മ കൊടുക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട് ആ ആനന്ദം. പിന്നെ അതിൽ അതും കൂടെ നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പറഞ്ഞു. സ്വന്തം സന്തുഷ്ടിക്ക് വേണ്ടി പിതാവ് സന്താനങ്ങളിൽ കൂടി സ്വയം വിസ്തരിച്ച് അവരുടെ രക്ഷണം നടത്തുന്നു. നമ്മളൊരു പിതാവിനെ പറ്റി ഉദാഹരണം പറയണം. ഒരു പിതാവ് എന്തായി? ഒരു സ്വയം വിസ്തരിച്ച് അല്ലെ? പിതാക്കൾ മക്കൾ ഉണ്ടാവുന്ന പോലെ ആ മക്കൾ ഉണ്ടായതിനു ശേഷം അച്ഛന്റെ ആഗ്രഹങ്ങൾ മക്കൾ അനുസരിക്കുന്ന പക്ഷം
ആ കുടുംബകാര്യങ്ങൾ ഏകാത്മനോടെ സന്തോഷപരം അന്തരീക്ഷത്തിൽ ദിവ്യമായി നടക്കുന്നു അല്ലെ. ആ മക്കളുണ്ടായി, ആ മക്കള് അച്ഛൻ പറയുന്ന പോലെ തന്നെ കേട്ട് അങ്ങനെ കേട്ട് ആ ജീവിതം, ആ കുടുംബം വളരെ സന്തോഷത്തിൽ നടക്കും അല്ലെ. ഇതേ അവസ്ഥ തന്നെയാണ് പരബ്രഹ്മത്തിന്റെയും നിരപേക്ഷ കുടുംബത്തിന് അതീന്ദ്രമായി തയ്യാറാക്കിയിരിക്കുന്നത്. അതാണ് കാര്യം. അതായത് ഇത് തന്നെയാണ് അതീന്ദ്ര അവസ്ഥയിലുമാണെങ്കിലും. കാരണം ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മള് ഭഗവാനില് സമ്പൂർണമായിട്ടുള്ള സമർപ്പണം ചെയ്യുന്നതിലൂടെ ഭഗവാനും ആനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്. അതാണ് ഭഗവാനും ഉൾപ്പെടെ എല്ലാവരും ആനന്ദം അന്വേഷിക്കുന്നു. നമ്മളെ വീട്ടില് നമ്മുടെ മക്കളും ആനന്ദം അന്വേഷിക്കും നമ്മളെ. പക്ഷെ രണ്ട് വഴിക്കായി കഴിഞ്ഞാൽ എന്താണ്, അവിടെ ഫുൾ ആനന്ദം കിട്ടില്ല. അപ്പൊ ഭഗവാനും അവിടെ ആനന്ദം അന്വേഷിക്കുന്ന എന്തിനു വേണ്ട, സ്വന്തം അംശങ്ങൾ എന്നിലേക്ക് തന്നെ വന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഭഗവാനും ആനന്ദം അന്വേഷിക്കുന്നു എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ? അത് ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും പോയിന്റ്സ് കഴിഞ്ഞില്ലേ? ചോദ്യം കഴിഞ്ഞില്ലേ? ഓക്കെ, നമുക്ക് നിർത്താം. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ? വേറെ സംശയങ്ങളൊന്നും ഇല്ലല്ലോ? അപ്പൊ നമുക്ക് നാളെ കാണാം. നമുക്ക് വാഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യേഭ്യ പതിനം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് പാദിക്ക് ഗുരുദേവ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം.